ഒരു ഇടതുപക്ഷ മുസ്ലിം എംഎൽഎ സ്ത്രീയാണ് പേര് ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാൻ വായിക്കുന്നില്ല ഇടതുപക്ഷ നിയുക്ത എംഎൽഎ സഹികെട്ട് തുറന്നു പറയുന്നു മലബാർ മേഖലയിലെ ഒരു സ്കൂളിലെ മലയാളം ചരിത്ര അധ്യാപകൻ അവരോട് പറഞ്ഞ കാര്യമാണ് ഈ എംഎൽഎ പരസ്യമായി പറഞ്ഞത് കൊട്ടേഷനില മാഡം മലയാളം ചരിത്ര പാഠങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിക്കുവാൻ കഴിയാത്ത നിലയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ പാഠപുസ്തകങ്ങളിലെ ഭാഗങ്ങളിൽ ശ്രീരാമന്റെയോ ശ്രീകൃഷ്ണന്റെയോ ഹൈന്ദവ രാജാക്കന്മാരുടെയോ പേരോ പരാമർശമോ ഉണ്ടായാൽ മുസ്ലിം കുട്ടികൾ പ്രശ്നമുണ്ടാക്കുന്നു തങ്ങളുടെ മതവിശ്വാസത്തിന് എതിരായ കാര്യങ്ങൾ പഠിപ്പിക്കണ്ട എന്ന് ആജ്ഞാപിക്കുന്നു നാട് നീളെ 26000 രൂപ ശമ്പളം കൊടുത്ത സർക്കാർ ചെലവിൽ മദ്രസകളിൽ പഠിപ്പിക്കുന്ന മതതീവ്രവാദത്തിന്റെ ഫലമാണിത് ഇത് നടക്കുന്നത് ഈ കേരളത്തിലാണ് ഇത് പറയുന്നത് കെപി ശശികല ടീച്ചർ അല്ല ശോഭ സുരേന്ദ്രനുമല്ല ഒരു ഹിന്ദു വനിതയുമല്ല ഒരു സംഘിയുമല്ല മറിച്ച് ഒരു മുസ്ലിം വനിതയാണ് എംഎൽഎ ആണ് സൗമ്യയ്ക്ക് ഇട്ട ആദരാഞ്ജലി പിൻവലിച്ച മുഖ്യമന്ത്രിക്കും പോസ്റ്റ് ആറ് വട്ടം തിരുത്തിയ മുൻ മുഖ്യമന്ത്രിക്കും ഇല്ലാത്ത ഒന്ന് ഇത് തുറന്നു പറയാൻ കാണിച്ച ഈ വനിതയ്ക്കുണ്ട് ആർജവം ഇനി ഇവർക്കെതിരെ ഫത്വ പുറപ്പെടുവിക്കാനാകും ജിഹാദികളുടെ നീക്കം എന്നാൽ ഒന്ന് ഓർത്തോളൂ കപട മതേതരത്വം വിളമ്പുന്ന ഇടത് വലത് മുന്നണികളും അത് തൊണ്ടതൊടാതെ വിഴുങ്ങുന്ന ഹിന്ദു ക്രിസ്ത്യൻ വിഡ്ഢികളും ഓർത്തോളൂ മതതീവ്രവാദ ശക്തികൾ നിങ്ങളുടെ വരിഞ്ഞു മുറുക്കി നിങ്ങളെ വരിഞ്ഞു മുറുക്കി കഴിഞ്ഞു ഇനി നിങ്ങൾക്ക് രക്ഷയില്ല ഇതൊരാൾ അയച്ചു തന്നതാ ഞാൻ അതേപോലെ വായിച്ചു എന്ന് മാത്രം ഇതിൽ കൂടുതൽ അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ല അതായത് ഇനി മുതൽക്ക് സ്കൂളുകളിൽ ഒരു പുസ്തകത്തിലും ഹിന്ദുക്കളുടെയോ ഈ നാടിൻ്റെയോ രാജാക്കന്മാരുടെയോ ദൈവത്തിൻ്റെയോ മഹാഭാരതത്തിൻ്റെയോ ഭാഗവതത്തിൻ്റെയോ പരിഷത്തുക്കളുടെയോ ഒന്നും പഠിപ്പിക്കാൻ സാധിക്കില്ല പഠിക്കാനിരിക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളുമാണ് തീരുമാനമെടുക്കുന്നത് ടീച്ചേഴ്സിനൊന്നും ചെയ്യാൻ പറ്റില്ല ഗവൺമെൻറ് സ്കൂളാണെങ്കിലും പ്രൈവറ്റ് സ്കൂളാണെങ്കിലും മാനേജ്മെൻറ്റ് സ്കൂളാണെങ്കിലും എയ്ഡഡ് സ്കൂളാണെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു പ്രണാമം